വീട്ടിലെ മെത്ത വിധിച്ച നമുക്ക് കാട്ടിലാരടി മണ്ണാണ് ചേലിൽ വന്ന് കിടക്കണ നമ്മുടെ മേലിൽ വലുന്നത് കല്ലാണ് വല്ലാത്ത അർത്ഥഭക്തമായിക്കൊണ്ടുള്ള വരികളാണ് ആ വരികള് ശുചാത്തോടുകൂടി ധീരതയോടുകൂടി ഗർവോടുകൂടി അഹങ്കാരത്തോടുകൂടി നമ്മൾ നമ്മുടെ ഭവനത്തിൽ അന്തി ഉറങ്ങുമ്പോഴും അസ്സലാമു അലൈക്കും. ഇത് ഷാഫി സൽഫിയാണ്, പട്ടാമ്പി. ഇദ്ദേഹത്തിൻ്റെ ഖബറിലെ ആദ്യ നിമിഷങ്ങൾ എന്ന ഹൃദയസ്പർശിയായ ഒരു പ്രഭാഷണമുണ്ട്. അതിൻ്റെ ചെറിയ ഭാഗം നമ്മൾ വീഡിയോയുടെ അവസാനം ചേർക്കുന്നുണ്ട്. ഇന്ന് പറയുവാനുള്ളത്, ഈ മാസം 8-ാം തീയതി ഞായറാഴ്ച കൊല്ലത്ത് ഓച്ചിറയിൽ ഒരു ഉറൂസ് നടന്നിരുന്നു. അപ്പോൾ ആ ഉറൂസ് കുപ്പസ്വാമി എന്ന് പറയുന്ന ആളുടെ പേരിലുള്ള ഉറൂസായിരുന്നു. കുപ്പസ്വാമിയുടെ യഥാർത്ഥ പേര് ദാമോദരൻ അയ്യപ്പൻ എന്നുള്ളതാണ്. ഈ ചരിത്രം നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എങ്കിലും ഒരിക്കൽ കൂടി അറിയാത്തവരുണ്ടെങ്കിൽ മനസ്സിലാക്കുവാൻ വേണ്ടി മാത്രം പറയുവാണ്. കൊല്ലത്ത് ഓച്ചിറയിൽ ഒരാൾ ജീവിച്ചിരുന്നു. അയാൾ തമിഴ്നാട് സ്വദേശിയായിരുന്നു. ഈ ആൾക്ക് തീരെ സുഖമില്ലാതെയൊക്കെ വന്ന സമയത്ത് അടുത്തുള്ളൊരു താത്തയുടെ വീട്ടിലാണിത് കടന്നിരുന്നത്. അങ്ങനെ ഇത് മരണപ്പെട്ടപ്പോൾ ഈ മനുഷ്യനെ ഈ താത്ത, നബീസ താത്ത എന്ന് പറയുന്ന ഈ താത്ത, ഉപ്പാപ്പ എന്നാണ് വിളിച്ചിരുന്നത്. ഈ മനുഷ്യൻ മരണപ്പെട്ടപ്പോൾ ഇതിനെ എവിടെയെങ്കിലും മറവ് ചെയ്യണമല്ലോ, ഈ ആളുകൾക്ക് ഖബറിസ്ഥാനല്ലാതെ മറ്റുള്ളതൊന്നും അറിയില്ല. അങ്ങനെ ഇത് മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ മയ്യത്ത് എന്ത് ചെയ്യണമെന്നുള്ള ഒരു ചർച്ച വന്നു. അന്ന് ബുദ്ധിയുള്ള ചില ആളുകൾ പറഞ്ഞു, ഏതായാലും താത്ത ഉപ്പാപ്പ എന്നാണല്ലോ വിളിക്കുന്നത്, ഉപ്പാപ്പാനെ നമുക്ക് ഖബറിസ്ഥാനിൽ മറവ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തമിഴ്നാടുള്ള അവരുടെ കുടുംബം വരികയും എന്നാൽ ഇവിടെയുള്ള ആളുകൾ അതിന് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊള്ളാം എന്നുള്ള ആ വാക്കിൻ്റെ മുകളിൽ അവരൊഴിവാക്കി പോവുകയും ചെയ്തു. ആ കുപ്പസ്വാമിയുടെ പേര് ദാമോദരൻ അയ്യപ്പൻ എന്നായിരുന്നു. അദ്ദേഹം സുന്നത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, മാത്രമല്ല കയ്യിൽ ഓം എന്ന് പച്ച കുത്തിയിരുന്നു. എന്നിട്ട് പോലും അത് ഒരു ഉപ്പാപ്പയാക്കിക്കൊണ്ട് നടക്കുവാന്, ഇപ്പോൾ ആ ഉപ്പാപ്പയ്ക്ക് അവർ പേരുവിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ആദ്യം ഒച്ചിറ ഉപ്പാപ്പ, ഒച്ചിറമസ്താൻ എന്നൊക്കെയായിരുന്നു വിളിച്ചിരുന്നത് എങ്കിൽ കഴിഞ്ഞ ഉറൂസിന്, 8-ാം തീയതി നടന്ന ഉറൂസിന് അതിൻ്റെ നോട്ടീസിൻ്റെ മുഗൾ ഭാഗത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, വലിയുള്ളാഹി മുഹമ്മദ് മസ്ഊദ് റാവുത്തർ റാ. ഈ റാ എന്താണെന്നുള്ളത് അവർക്ക് അറിയുള്ളൂ. എന്തോ നമ്മളെന്തായാലും റാ എന്ന് എഴുതിയതുകൊണ്ട് റാ എന്ന് വായിക്കുന്നു എന്ന് മാത്രം. അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ പറയുന്നതിന് മുമ്പ് പറയുവാനുള്ളത്, ഇത്തരം വീഡിയോകൾ ക്രിയേറ്റ് ചെയ്യുകയും അത് നമ്മളിലേക്കൊക്കെ എത്തിക്കുകയും ചെയ്യുന്ന ദാവാ പ്രവർത്തകൻ നിഷാദ് മുണ്ടേരി എന്ന് പറയുന്ന സഹോദരനെ ഒരുപാടൊരുപാട് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അള്ളാഹു അർഹിച്ച പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കൊല്ലത്ത് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്ന സമയത്ത് SKSSF ആളുകൾ അന്ന് തന്നെ ഇയാൾക്ക് ഇസ്ലാമുമായി ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് ഒഴിവാക്കിയതാണ്. എന്നാൽ അന്ന് കാന്തപുരവും കാന്തപുരത്തിൻ്റെ കുറച്ച് ആളുകളും ചേർന്നുകൊണ്ട് ഈ മയ്യത്ത് ഏറ്റെടുക്കുവാനും അതുപോലെ തന്നെ ഈ മക്കാമിൻ്റെ ഉദ്ഘാടനത്തിന് എത്തുവാനും AP അബൂബക്കർ മുസ്ലിയാർ തീരുമാനിച്ചിരുന്നു. ഈ അവസരത്തിൽ മറവ് ചെയ്യലും മറ്റു കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. ഇനി അതൊരു ജാറ വ്യവസായത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് അത് കൊണ്ടു നടക്കാൻ തീരുമാനിച്ചപ്പോൾ അങ്ങനെ ജാറത്തിൻ്റെ ഉദ്ഘാടനത്തിന് കാന്തപുരം AP അബൂബക്കർ മുസ്ലിയാരെയാണ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും SSF കൊല്ലം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ആള് അത് എതിർത്തിരുന്നു. മർക്കസുമായിട്ട് ബന്ധപ്പെട്ടിട്ടും അതുപോലെ തന്നെ കാന്തപുരവുമായി ഫോണിലൂടെ പറഞ്ഞിട്ടും അതിൽ നിന്ന് പിന്മാറുവാൻ അറിയിച്ചിരുന്നു. അദ്ദേഹത്തിന് അറിയുന്ന കാര്യങ്ങൾ അവിടെ അറിയിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് സലീം ഹംദാനി എന്നാണ്. അദ്ദേഹം പിന്നീട് ഈ വിഷയത്തിൽ കാന്തപുരം ഉസ്താദ് പിന്മാറിയില്ല എന്ന കാരണത്താൽ അദ്ദേഹം ജില്ലാ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചുകൊണ്ട് പിന്നീട് മാറി നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം എങ്ങനെയായിരുന്നു അന്ന് ഈ കാര്യം കൈകാര്യം ചെയ്തത്, എന്തായിരുന്നു അന്നത്തെ അവസ്ഥകൾ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് കേൾക്കാം.
കൊല്ലം ജില്ലയിൽ ഓച്ചിറ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ഇന്നും ഒരു ജാറം കാണാൻ കഴിയും. ഇന്ന് ആളില്ലാത്ത ഒരു ജാറം അവിടെ കാണുന്നു എങ്കിൽ കുപ്പസ്വാമി എന്നറിയപ്പെട്ട ദാമോദരൻ അയ്യപ്പൻ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ജാറം കൊല്ലം ജില്ലയിലേക്ക് നിങ്ങൾ പോയി നോക്കുക. ഔറത്ത് പോലും മറയ്ക്കാതിരിക്കുന്ന ഈ മനുഷ്യന്റെ ഈ ചിത്രം ഹൈന്ദവ സഹോദരങ്ങൾ അവരുടെ വീട്ടിന്റെ മുന്നിൽ തൂക്കിയിരിക്കുകയാണ്. ഈ വീട്ടിന്റെ അനുഗ്രഹം കുപ്പസ്വാമി എന്ന ബോർഡോടുകൂടി. പ്രിയപ്പെട്ടവരെ, ഈ ജാറം ആരാണ് ഉദ്ഘാടനം ചെയ്തത്? ആരാണ് സമൂഹത്തിന്റെ മുന്നിലേക്ക് അവതരിപ്പിച്ചത്? നിങ്ങൾക്കറിയുമോ, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരായിരുന്നു. അമുസ്ലിമാണ് എന്ന് പരക്കെ അറിയപ്പെട്ട, അവിശ്വാസിയായ, അതുപോലെ കഞ്ചാവിന് അടിമയായിരുന്ന ഒരു മനുഷ്യൻ തന്റെ വലത് കയ്യില് പച്ച കുത്തിയിട്ടുണ്ട്. ഹൈന്ദവ സഹോദരങ്ങൾ ആദരവോടുകൂടി വീക്ഷിക്കുന്ന, ദേവീ ദേവന്മാരുടെ ഫോട്ടോ പച്ച കുത്തിയിരുന്ന, സുന്നത്ത് പോലും കഴിച്ചിട്ടില്ലാത്ത, കൊല്ലം ജില്ലയില് കഴിഞ്ഞ 15 വർഷത്തോളമായി ചുറ്റിക്കറങ്ങി നടന്നിരുന്ന ഈ മനുഷ്യൻ മരണപ്പെട്ടപ്പോ മുസ്ലിം പള്ളിയുടെ മുന്നില് കബറടക്കിയിട്ട് ആ ജാറത്തിന്റെ ഉദ്ഘാടന കർമ്മം നിശ്ചയിച്ചു. ഞാനന്ന് SSF കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. ഇന്ന് പകൽ സമയത്ത് വ്യാപകമായ ഒരു പ്രചരണം ഇവിടെ അഴിച്ചു വിട്ടു. SSFമായിട്ട് എനിക്ക് ബന്ധമില്ല എന്ന് പ്രിയപ്പെട്ടവരെ ആർക്കാണ് തെളിയിക്കാൻ കഴിയുന്നത്? എന്റെ SSFന്റെ ബന്ധം നിഷേധിക്കാൻ ആർജവമുള്ള ഏതെങ്കിലും SSFന്റെ നേതാക്കന്മാരുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു പോകുകയാണ്. നിങ്ങൾക്കറിയുമോ, SSFന്റെ കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുമ്പോ ഈ മനുഷ്യന്റെ കബറ് അത് കെട്ടിയുണ്ടാക്കിയിട്ട് അതിജാറമാക്കിയിട്ട് ആ മഹലിന്റെ ഭാരവാഹികൾ എന്നെ സമീപിച്ചിട്ട് പറഞ്ഞു, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ ആ ജാറത്തിന്റെ ഉദ്ഘാടന കർമ്മത്തിന് സംഘടിപ്പിച്ചു തരണമെന്ന്. ഞാനന്ന് പറഞ്ഞു, എന്റെ അഭിമന്യ ഗുരു ഒരിക്കലും അതിന് കൂട്ടുനിൽക്കുകയില്ല. ഞാനത് പറയാൻ കാരണം, കാരന്തൂർ മർക്കസ് സഖാഫത്ത് സുന്നിയയിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ ഞാൻ പറഞ്ഞു, എന്റെ ഉസ്താദി അനാചാരത്തിന് വരികയില്ല. നിങ്ങൾ ഈ കെ വിഭാഗത്തിന്റെ ആരെയെങ്കിലും വിളിച്ച് ഉദ്ഘാടനം ചെയ്യുക എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, എന്നിട്ടും അവിടെ ഒരു നോട്ടീസ് ഇറങ്ങി ജാറത്തിന്റെ ഉദ്ഘാടനം തീരുമാനിച്ചുകൊണ്ട്. ആരാണ് ഉദ്ഘാടനത്തിന് വരുന്നത്? ആരാണ് ഉദ്ഘാടനത്തിന് വന്നത്? ശൈഖുന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാര് ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് നോട്ടീസ് ഇറങ്ങിയപ്പോൾ കാരന്തൂർ മർക്കസ് സഖാഫത്ത് സുന്നിയയിൽ ഫോണുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടിട്ട് കാന്തപുരം ഉസ്താദുമായിട്ട് ഫോണിൽ നേർക്കുനേരെ ബന്ധപ്പെട്ടിട്ട് ഈ മനുഷ്യന്റെ മുഴുവൻ കഥകളും ഞാൻ പറഞ്ഞു കൊടുത്തു. അദ്ദേഹം മുസ്ലിമാണ് എന്ന് പറഞ്ഞു കൊടുത്തു. അദ്ദേഹത്തിന്റെ ജീവിത ചരിത്രങ്ങൾ പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് ഉസ്താദ് ഈ ജാറത്തിന്റെ ഉദ്ഘാടന കർമ്മത്തിന് വരരുത് എന്ന് പറഞ്ഞു. SKSSFന്റെ പ്രവർത്തകര് അവിടെ ഈ ജാറത്തിനെതിരെ ഓച്ചിറയിലെ കുപ്പസ്വാമിക്കെതിരെ പരസ്യമായിട്ട് നോട്ടീസുമായിട്ട് രംഗത്ത് വന്നു. സമസ്തയ്ക്ക് ഈ മനുഷ്യനുമായി ബന്ധമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നോട്ടീസ് യുദ്ധവുമായിട്ട് രംഗത്ത് വന്നു. നോട്ടീസിന്റെ കൈവശം ഇപ്പോഴുമുണ്ട്. പ്രിയപ്പെട്ടവരെ, എന്നിട്ടും അവിടെ ജാറത്തിന്റെ ഉദ്ഘാടന കർമ്മത്തിന് 6 നവംബർ വ്യാഴാഴ്ച വൈകിട്ട് 6 മണിക്ക് നടന്ന, മഗ്രിബ് നമസ്കാരാനന്തരം നടന്ന ആ ജാറത്തിന്റെ ഉദ്ഘാടന കർമ്മത്തിന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാര് വന്നു. എന്നിൽ നിന്ന് മുഴുവൻ കഥയും കേട്ടിട്ടുള്ള, അദ്ദേഹത്തിന്റെ ചരിത്രം പറഞ്ഞുകൊടുത്ത, അദ്ദേഹത്തിന്റെ മക്കൾ ഇന്നും ജീവിച്ചിരിപ്പമുണ്ട്, അവർ തന്നെ അവകാശപ്പെടുന്നു, ഇത് ഞങ്ങളുടെ പിതാവ് തിരുനെൽവേലി സ്വദേശി, തമിഴ്നാട്ടിലെ തിരുനെൽവേലി സ്വദേശി ദാമോദരൻ അയ്യപ്പനാണ് എന്ന് മക്കൾ ഇന്നും അവകാശപ്പെടുന്ന ആ മനുഷ്യന്റെ ജാറത്തിന്റെ മുന്നിലേക്ക് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാര് വന്നിട്ട് ജാറത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് 2.5 മണിക്കൂർ സമയം പ്രസംഗിച്ചു. എന്താണ് കാന്തപുരം പറഞ്ഞതെന്നറിയുമോ? ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത എല്ലാ കഥയും എന്നിൽ നിന്നും അറിഞ്ഞ എന്റെ ഉസ്താദ് അവിടേക്ക് വന്നിട്ട് പറഞ്ഞത്, ആ മനുഷ്യന്റെ 1000 കറാമത്തുകളായിരുന്നു. 1000 കറാമത്തുകൾ. കറാമത്തുകൾ പറഞ്ഞിട്ട് ജനങ്ങളെ ക്ഷണിക്കുകയാണ് സിയാറത്തിന്. പ്രിയപ്പെട്ടവരെ, ആ നിമിഷം ഈ ജാഹിലിയത്തിന്റെ പടിയിറങ്ങിക്കൊണ്ട് SSFന്റെ ജില്ലാ സെക്രട്ടറി സ്ഥാനം പരസ്യമായിട്ട് രാജിവെച്ചുകൊണ്ടാണ് പുറത്തേക്കിറങ്ങിപ്പോരുന്നത്. എന്നിട്ടും ഞാൻ 2004 വരെയും SSFന്റെ പ്രവർത്തന മേഖലയില് സ്ഥാനമില്ല എങ്കിലും ആ പ്രവർത്തന മേഖലയിൽ നിന്നിട്ടുണ്ട്, പല പരിപാടികളിലും പങ്കെടുത്തിട്ടുണ്ട്. എന്റെ 14
വശത്തെ വിവിധ പരിപാടികളുടെ നോട്ടീസുകൾ എന്റെ കൈവശമുണ്ട്. നിഷേധിക്കുന്നവരുടെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കാം. സസഫിന്റെ മെമ്പർഷിപ്പുകൾ എന്റെ കൈവശമുണ്ട്. നിഷേധിക്കാൻ കഴിയില്ല, നിഷേധിക്കാൻ കഴിയില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത് ഈ രൂപത്തില് ഔലിയാക്കന്മാരുടെ പേര് പറഞ്ഞുകൊണ്ട്, ഔലിയാക്കന്മാരുടെ പറഞ്ഞുകൊണ്ട് പണപ്പിരിവ് നടക്കുകയാണ്, കച്ചവടവൽക്കരണം നടക്കുകയാണ്. നിങ്ങൾ ഇന്ന് കൊല്ലം ജില്ലയിലേക്ക് പോകുക, ഓച്ചിറയിലേക്കൊന്ന് കടന്നു ചെല്ലുക, അവിടെ ചെന്നിട്ടൊന്ന് അന്വേഷിക്കുക. ജാറം ഉദ്ഘാടനം ചെയ്ത അതേ ആഴ്ചയില് 35,000 രൂപയാണ് ഒരാഴ്ചയിലെ വരുമാനം അവിടെ ഉണ്ടായിരുന്നത് എങ്കിൽ, ഇപ്പോൾ ചെല്ലുക, ഈ കഴിഞ്ഞ ഒരു വർഷത്തെ വരുമാനം വെറും 3,400 രൂപയാണ്. ആ പള്ളി ഇമാമിനോട് നിങ്ങൾ അന്വേഷിക്കുക. ഇസ്ലാഹി പ്രബോധകര് വ്യാപകമായിട്ട് ഈ അനാചാരത്തെ ചോദ്യം ചെയ്തുകൊണ്ട് പ്രഭാഷണം നടത്തിയപ്പോ ജനം സ്വീകരിക്കാൻ തുടങ്ങി. പല ജാറങ്ങളും മടച്ചുപൂട്ടുന്ന അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഇതായിരുന്നു സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, SKSF ആളുകൾ ഇതിൽ നിന്ന് ആദ്യമേ പിന്മാറിയതാണ്. എന്നിട്ട് പോലും ഇതിൻ്റെ സത്യാവസ്ഥ അറിയുന്ന ഒരു കൊല്ലം ജില്ലാ സെക്രട്ടറി പറഞ്ഞിട്ട് പോലും പിന്മാറാതെ ഇതിൻ്റെ പിന്നിലൂടെ പ്രവർത്തിക്കുകയും നടക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഈ ജാറം ഒരു വ്യവസായമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആളുകൾ ഈ മഖാമിൻ്റെ മുന്നിൽ തന്നെ സ്റ്റേജ് കെട്ടിക്കൊണ്ട് ക്യാമ്പ് ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിക്കൊണ്ട് അവിടെ സലീം ഹംദാനി പറയുന്നുണ്ട്, ആദ്യം 35,000 കിട്ടി, പിന്നെ ഒരു വർഷം കൊണ്ട് 3,500 പോലും കിട്ടാത്ത, അല്ലെങ്കിൽ 3,400 പോലും കിട്ടാത്തൊരവസ്ഥ വന്നത്. സത്യം വിളിച്ചു പറഞ്ഞാലുള്ളൂ ആളുകൾ മനസ്സിലാക്കുക, അതുകൊണ്ടാണ് ഈ സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചില ആളുകൾ പറയാറുണ്ട് ഈ തള്ളുമാലകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് അലോസരം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത്. നിങ്ങൾ ദയവ് ചെയ്ത് കാണാതിരിക്കുക. ഇത് കണ്ടിട്ട് ഒരു വീഡിയോ ചെയ്യുമ്പോൾ ആ ഒരു വീഡിയോയിൽ ആയിരങ്ങൾ കാണുമ്പോൾ അതിൽ ഒരാളെങ്കിലും സത്യം മനസ്സിലാക്കി തിരിച്ചു വരികയാണെങ്കിൽ അൽഹംദുലില്ലാ എന്നുള്ള ആ ഉദ്ദേശത്തിലാണ് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബുദ്ധിമുട്ട് നേരിടുന്നവർ, മടുക്കുന്നവർ ദയവ് ചെയ്ത് ക്ഷമിക്കുക. ഇനി തുടക്കത്തിൽ പറഞ്ഞിരുന്നു ഖബറിലെ ആദ്യ നിമിഷങ്ങളെന്ന ഹൃദയത്തെ പിടിച്ചുലയ്ക്കുന്ന ഒരു പ്രഭാഷണത്തിൻ്റെ ഭാഗമാണ് നമുക്കിനി കേൾക്കുവാനുള്ളത്. ഷാഫി സൽഫി പട്ടാമ്പിയാണ് അത് പറയുന്നത്. വീഡിയോയ്ക്ക് കുറച്ച് ക്ലിയർ കുറവുണ്ട്, നമുക്ക് അങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ക്ഷമിക്കുക, എല്ലാവരും വീഡിയോ കാണുക. ഈ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ശുചാത്തോടുകൂടി, ധീരതയോടുകൂടി, ഗർവോടുകൂടി, അഹങ്കാരത്തോടുകൂടി നമ്മൾ നമ്മുടെ ഭവനത്തിൽ അന്തിയുറങ്ങുമ്പോഴും പാവപ്പെട്ടവൻ പ്രയാസപ്പെടുന്നത് നമ്മുടെ കണ്ണുകളിലൂടെ നമ്മൾ കാണുമ്പോഴും അവനെ ഒന്ന് രക്ഷിക്കുവാനോ അവനക്കൊരു നന്മ ചെയ്തു കൊടുക്കുവാനോ നമുക്ക് സമയമില്ല. വിശ്വാസികളെ, കൂരാക്കൂരിട്ടിലെ ആരാരുമില്ലാതെ ഖബറിൽ പോയി കിടക്കേണ്ടുന്ന ആളുകളാണെന്ന് നമ്മൾ വിസ്മരിച്ചു പോയി. ദുനിയാവിന്റെ സുഖങ്ങൾ കൂടിയപ്പോ നമ്മൾ മറന്നുപോയി അല്ലേ? എത്ര വലിയ കുബേരനായാലും കുചേലനായാലും പണിക്കാരനായാലും പണക്കാരനായാലും വിശ്വാസികളെ, ആ ഖബർ ജീവിതം അനുഭവിക്കേണ്ടതാണ്. ആ ഖബർ ജീവിതം അനുഭവിക്കേണ്ടതാണ്. ആരെങ്കിലും അല്ലാഹുവിനെ സ്മരിക്കുന്നതിൽ നിന്ന് മാറിപ്പോയാൽ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ മനഃപ്പാഠമാക്കി വെക്കേണ്ട ഒരായത്താണ്. മരണം വരെ എന്നെ ഓർക്കേണ്ടെന്ന പ്രകാരം ഓർക്കാതെ, എന്നെ സ്മരിക്കേണ്ട പ്രകാരം എന്നെ സ്മരിക്കാതെ എന്നിൽ നിന്ന് വിട്ടുപോയവർ ആരൊക്കെയുണ്ടോ, അവന് വളരെ ഇടുങ്ങിയ ജീവിതമാണ്, അവന് വളരെ കുടുസായ ജീവിതമാണ്. നാളെ അവൻ പരലോകത്ത് കടന്നു വരുന്നത് അന്ധനായി കൊണ്ടായിരിക്കും എന്ന് പറഞ്ഞ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ മനസ്സിലാക്കാതെ, അള്ളാഹുവിന്റെ ദീൻ കൃത്യമായിട്ട് പഠിക്കാതെ ഒക്കെ കേട്ടിട്ടും ഇതൊന്നും എന്നെ കൊണ്ട് പറ്റൂല, അതൊക്കെ വേണ്ടവർ ചെയ്തോട്ടെ എന്നുള്ള ഗർവിന്റെ സംസാരമുണ്ടല്ലോ, അഹങ്കാരത്തിന്റെ ന്യായമുണ്ടല്ലോ, അതൊക്കെ പറഞ്ഞുകൊണ്ട് ജീവിതത്തില് താന്തോന്നികളായി ജീവിച്ച മനുഷ്യൻ നാളെ പരലോകത്ത് കടന്നു വരുന്നത് അന്ധനായ നിലയിലാണ്. അവൻ റബ്ബിനോട് ചോദിക്കുന്നുണ്ട്, റബ്ബേ
എന്തിനാണ് എന്നെ അന്ധനായി ജീവിപ്പിച്ചത് റബ്ബേ, ഇവിടെ കൊണ്ടുവന്നത് എന്തിനാണ്? ഞാൻ നല്ല കാഴ്ചയുള്ള വ്യക്തിയായിരുന്നല്ലോ അല്ലാ. പടച്ചോനെ, ഞാൻ നല്ല കാഴ്ചയുള്ള വ്യക്തിയായിരുന്നല്ലോ, എന്തിനാപ്പ എന്നെങ്ങനെ അന്ധനായിട്ട് കൊണ്ടുവന്നത് എന്ന് ചോദിക്കുമ്പോൾ അല്ല കൊടുക്കുന്നൊരു മറുപടി ഉണ്ട്. മുഅ്മിനുകളെ, ദുനിയാവിൽ എല്ലാം അറിഞ്ഞിട്ടും എല്ലാം മനസ്സിലാക്കിയിട്ടും നീ എന്നെ മറന്നുകൊണ്ട് ജീവിച്ചവനായിരുന്നു. അതുകൊണ്ട് ഇന്നത്തെ കാര്യം, ഇന്നത്തെ ദിവസത്തിൽ നിന്റെ കാര്യവും ഞാൻ മറന്നുപോയി എന്നുള്ളതാണ്. സഹോദരങ്ങളെ, അത് പറ്റൂല. നാളെ പരലോകത്ത് നമുക്ക് ആർക്കും അത് സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് ഖബറിനെ കുറിച്ച് നാം കൃത്യമായി പഠിക്കേണ്ടതുണ്ട്. വിശ്വാസികളെ, ഒരു നല്ല സത്യവിശ്വാസിയുടെ ഖബറ് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. ഒരു നല്ല സത്യവിശ്വാസിയുടെ ഖബർ അത് വിശാലമായിരിക്കും. നമ്മളൊക്കെ ഖബർ കണ്ടിട്ടുണ്ടാകും. ഖബർ കാണാത്ത നമ്മുടെ ഒരുപാട് കുട്ടികളുണ്ട്. നമ്മുടെ മക്കൾ നമ്മൾ കാണിച്ചു കൊടുക്കണം. ദുനിയാവിൻ്റെ നശ്വരതയും പരലോകത്തിൻ്റെ വിലയും അവരറിയട്ടെ. അതുപോലെ തന്നെ രോഗികളായി കിടക്കുന്ന ആളുകൾ എത്ര ആളുകളാണെന്നറിയോ? ഒന്ന് എണീറ്റ് നിൽക്കാൻ പോലും കഴിയാതെ, ഒന്ന് നീറ്റ് നടക്കാൻ പോലും കഴിയാത്ത ആളുകൾ ഹോസ്പിറ്റലുകളിലും വരാന്തകളിലുമായി നിരങ്ങുകയാണ്. അവർക്കൊന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യം വീണ്ടും കൊടുത്തിട്ടില്ല. അവർ പ്രയാസത്തിലാണ്. നമ്മുടെ മക്കളെ നമ്മളൊന്ന് കാണിക്കണം, അവരറിയട്ടെ ആരോഗ്യത്തിൻ്റെ വില. സഹോദരങ്ങളെ, ഒരു സത്യവിശ്വാസിയായി ഈ ലോകത്തോട് മരണപ്പെട്ടു പോയ വ്യക്തിയാണെങ്കിൽ അവൻ്റെ ഖബറവൻക്ക് വിശാലമാകും. മലായിക്കത്തുകൾ വരികയാണ്, അവനോട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്, അവനെല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായ മറുപടി കൊടുക്കുകയാണ്. ആ സന്ദർഭങ്ങളിലൂടെ അതാ അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറയാണ്, ഫഅഫ്രിഷൂഹു മിനൽ ജന്നാ. മലക്കുകളെ, അവർക്ക് നിങ്ങൾ സ്വർഗത്തിൻ്റെ വിരിപ്പ് നിങ്ങൾ വിരിച്ചു കൊടുക്കുകയും, സ്വർഗത്തിലെ വിരിപ്പ് അവനക്ക് വിരിച്ചു കൊടുക്കുകയും, വൽബിസൂഹു മിനൽ ജന്നാ, സ്വർഗത്തിലെ വസ്ത്രം നിങ്ങൾ അവനെ അണിയിപ്പിച്ചു കൊടുക്കുകയും. മലായിക്കത്തുകളോട് റബ്ബ് പറയാണ്, മുഅ്മിനുകളെ, ഒരു നല്ല മനുഷ്യനാണ് കേട്ടോ. ഒരു നല്ല മനുഷ്യന്റെ കഥയാണ് നമ്മൾ വിശദീകരിക്കുന്നത്. അല്ലാഹു അത്തരക്കാരുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മലായിക്കത്തുകളോട് റബ്ബ് പറയാണ്, മലക്കുകളെ, സ്വർഗത്തിലെ ഒരു വാതിൽ അവന്റെ കബറിലേക്ക് നിങ്ങൾ തുറന്നു കൊടുക്കൂ എന്ന് മലായിക്കത്തുകളോട് റബ്ബ് പറയുകയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫയഅതീഹി, അങ്ങനെ ആ സ്വർഗത്തിന്റെ കവാടം അങ്ങ് തുറന്നു കഴിഞ്ഞാൽ, ഫയഅതീഹി മിൻ റൂഹിഹാ വതീബിഹാ, അവന്റെ കബറിലേക്കതാ അടിച്ചു വീശുകയാണ്. അവന്റെ കബറിലേക്കതാ ആ സ്വർഗത്തിന്റെ സുന്ദരമായ പരിമളം അവന്റെ കബറിലേക്ക് അടിച്ചു വീശുകയാണ്. ഇത് മുഅ്മിനായ മനുഷ്യന് അല്ലാഹു കൊടുക്കുന്ന ഫളാണ്. മുഅ്മിനുകളെ, ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ റബ്ബിനോട് പ്രാർത്ഥിക്കണം, പടച്ചോനെ ആ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകണേ. അല്ലേ, എത്ര വലിയ സന്തോഷകരമായിരിക്കും ആ ഒരവസ്ഥ. വിശ്വാസികളെ, എന്നിട്ട് പറയാണ്, അവന്റെ ഖബർ അവൻക്ക് വിശാലമാക്കി കൊടുക്കുകയാണ്. അവൻ നോക്കുന്ന ദൂരത്തേക്ക് മുഴുവനും അവന്റെ ഖബർ അവൻക്ക് വിശാലമാവുകയാണ്. അവന്റെ ഖബറിൽ അവനക്ക് ഞെരുക്കമില്ല, അവന്റെ ഖബറിൽ അവനക്ക് പ്രയാസമില്ല, അവന്റെ ഖബർ അവനക്ക് സന്തോഷമാണ്, വിശാലമാണ്. അങ്ങനെ അവൻ കിടക്കുകയാണ് സന്തോഷത്തോടുകൂടി, സമൃദ്ധിയോടുകൂടി, ആഹ്ലാദത്തോടുകൂടി, വല്ലാത്ത നിർവൃതിയോടുകൂടി അവൻ കിടക്കുമ്പോ, അങ്ങനെ അവൻ കിടക്കുന്ന സന്ദർഭത്തിലേക്ക് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഫയഅതീഹി, അവന്റെ അടുത്തേക്ക് അതാ വരികയാണ് റജുലുൻ, ഒരു മനുഷ്യൻ കടന്നു വരികയാണ്. ഖബറിൽ ഒരു സത്യവിശ്വാസി ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞ്
അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സന്ദർഭം, അവനിങ്ങനെ സന്തോഷത്തോടുകൂടി ഖബറിൽ ഇങ്ങനെ ഇരിക്കുന്ന സന്ദർഭം, ഒരു മനുഷ്യൻ അവൻ്റെ ഖബറിലേക്ക് വരികയാണ്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത നമുക്ക് വിശദീകരിച്ചു തരികയാണ്. ഹസനുൽ വജ്ഹി, മുഖം നല്ല സൗന്ദര്യമുള്ള മനുഷ്യനാണ്, നല്ല ചുറുക്കുള്ള മനുഷ്യനാണ്, കാണാൻ നല്ല ഭംഗിയുള്ള നല്ല അഴകുള്ള മനുഷ്യനാണ്. ഹസനു സിയാബ്, അവൻ ഇട്ടിരിക്കുന്ന വസ്ത്രമോ ഏറ്റവും നല്ല വസ്ത്രമാണ്, നല്ല മുന്തിയ തരം വസ്ത്രമാണ്. തുയ്യിബുരീഹി, നല്ല സുഗന്ധം ഇങ്ങനെ അടിച്ചു വീശുന്നുണ്ട്. നല്ല മുഖമാണ്, നല്ല വസ്ത്രമാണ്, നല്ല സുഗന്ധമാണ്. അങ്ങനെ കടന്നു വരികയാണ്. ആ സന്ദർഭത്തിൽ അതാ ആ വന്ന മനുഷ്യൻ അയാളോട് പറയുകയാണ്, മുഅ്മിനുകളെ, അബ്ഷിറു ബില്ലദീ യസുറുക, നിന്നെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം പറയാനുണ്ട് മനുഷ്യ, നീ സന്തോഷിച്ചു കൊള്ളുക. കൂട്ടരെ, ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ ഒരു മനുഷ്യൻ നമ്മുടെ അടുത്തേക്ക് വന്നിട്ട് നമ്മോട് പറയുകയാണ്, നിനക്ക് നല്ലൊരു സന്തോഷമുള്ള കാര്യമൊക്കെ പറയാനുണ്ട് കേട്ടോ എന്ന് പറയുമ്പോൾ നമ്മൾ ഹൃദയത്തിൽ എത്ര സന്തോഷം ഉണ്ടാക്കും, എത്ര സന്തോഷം ആ ഒരു സന്ദർഭത്തിൽ നമ്മുടെ ഹൃദയത്തിനുണ്ടാകും. ദുനിയാവിൽ ഒന്നുമില്ലാതെ നമ്മളിങ്ങനെ വെറുതെക്കും ഒരു മനുഷ്യൻ വന്നിട്ട് അല്ല എന്തൊക്കെയുണ്ട് വിശേഷം, ഒരു സന്തോഷമുള്ള കാര്യം പറയാണ്ട് കിട്ടുമെന്ന് പറയുമ്പോൾ നമ്മുടെ ഹൃദയത്തിലൊരു സന്തോഷം. അതിനേക്കാൾ ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെ നിമിഷമല്ലേ അത്? ആ വന്ന മനുഷ്യൻ പറയാണ്, അബ്ഷിറു ബില്ലദീ യസുറുക, നിന്നെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം പറയാനുണ്ട് മനുഷ്യ, നീ സന്തോഷിച്ചു കൊള്ളുക. ശാശ്വതമായി നിലനിൽക്കുന്ന സ്വർഗത്തെ കുറിച്ച് താങ്കൾ സന്തോഷിച്ചു കൊള്ളുക എന്നാണ്. താങ്കളോട് അല്ലാഹു സുബ്ഹാനഹു വതആല വാഗ്ദാനം ചെയ്ത ദിവസമാണിത്. മുഅ്മിനുകളെ, നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയാൽ, നമ്മൾ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയാൽ, നമ്മൾ ഖബറിൽ കിടക്കുമ്പോ അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ അനുഗ്രഹത്താൽ റബ്ബ് തരുന്ന ഫളുകളാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നത്. അപ്പൊ ഈ മനുഷ്യൻ പറയും, നിന്നെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം പറയാനുണ്ട്, നീ സന്തോഷിച്ചു കൊള്ളുക. ആ സന്തോഷ വാർത്ത കേൾക്കുമ്പോ ഖബറിൽ കിടക്കുന്ന ഖബറാളിയുണ്ടല്ലോ, അവൻ സന്തോഷത്തോടു കൂടി ചോദിക്കുകയാണ്, താങ്കൾ എന്നെ സന്തോഷിപ്പിച്ചല്ലോ, താങ്കൾ എന്നെ ഒരുപാട് സന്തോഷിപ്പിച്ചല്ലോ, പക്ഷേ മൻ അൻത, താങ്കൾ ആരാണ് മനുഷ്യ, താങ്കളെ എനിക്ക് പരിചയമില്ലല്ലോ, നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടില്ലല്ലോ, നമ്മൾ ഇന്ന് വരെ ഒരിക്കലും ഒരു ബന്ധമില്ലല്ലോ, അതുകൊണ്ട് മൻ അൻത, താങ്കൾ ആരാണ് എന്ന് ചോദിക്കുകയാണ്. മാത്രല്ല അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ്, ഒരുപാട് ഖൈറിന്റെ വർത്തമാനങ്ങൾ എനിക്ക് താങ്കൾ വന്ന് പറഞ്ഞു തന്നു, ഒരുപാട് സന്തോഷം കൊണ്ട് എന്നെ ആഹ്ലാദഭരിതനാക്കി, താങ്കൾക്കും അല്ലാഹു സുബ്ഹാനഹു വതആല സന്തോഷം നൽകട്ടെ. പക്ഷേ മൻ അൻത, നിങ്ങൾ ആരാണ്, ഒക്കെ നിങ്ങളെ പരിചയമല്ലല്ലോ. ആ സന്ദർഭത്തിൽ അതാ ആ വന്ന മനുഷ്യൻ പറയുകയാണ്, അന അമലുക സ്വാലിഹ്, നിന്റെ സൽക്കർമ്മങ്ങളാണ് ഞാൻ. നോക്കൂ വിശ്വാസികളെ, നമ്മൾ ചെയ്തിട്ടുള്ള സൽക്കർമ്മങ്ങൾ ഒരു മാനുഷികപരമായ രൂപം കൊണ്ട് ഖബറിലേക്ക് വരുന്ന ഒരവസ്ഥ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അന അമലുക സ്വാലിഹ്, നീ ചെയ്തിട്ടുള്ള സൽക്കർമ്മങ്ങളാണ് ഞാൻ, നിന്റെ നമസ്കാരമാണ് ഞാൻ, നിന്റെ സക്കാത്താണ് ഞാൻ, നിന്റെ സദഖയാണ് ഞാൻ, നിന്റെ ഹജ്ജാണ് ഞാൻ, നിന്റെ ഉംറയാണ് ഞാൻ, ഏതൊക്കെ നല്ല കാര്യങ്ങൾ നീ ചെയ്തിട്ടുണ്ടോ അതെല്ലാമാണ് ഞാൻ. അല്ലാഹുവേ, ഞങ്ങളെയും ആ ഒരു വിഭാഗത്തിൽ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകണേ. ആമീൻ. നമ്മൾ പ്രാർത്ഥിക്കണം മുഅ്മിനുകളെ. എന്നിട്ട് ആ മനുഷ്യൻ വീണ്ടും ഇയാളോട് പറയാണ്, അല്ലാഹുവാണേ സത്യം, ഞാൻ നിന്നെ കുറിച്ച് അറിഞ്ഞിട്ടില്ല,
إلا كنت سريئا في طاعة الله دنيا بني نل منشنا إرنلو منشيا الله كشتم لك عرنجل الله سبحانه وتعالى إشتبرنا كارنجل أديب طالب جوانا إرنلو ني بطيخا في معصية الله അല്ലാഹു വെറുപ്പുള്ള കാര്യം അതാർക്ക് തന്നെ ഇഷ്ടമായിരുന്നാലും അതാർക്ക് തന്നെ തൃപ്തിപ്പെട്ടിരുന്നാലും അതാർക്ക് തന്നെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞാലും അതിലൊന്നും നീ പങ്കെടുക്കുമായിരുന്നില്ല. അല്ലാഹുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളിൽ നീ വളരെ മുന്നോട്ടായിരുന്നു. അല്ലാഹുക്ക് വെറുപ്പുള്ള കാര്യങ്ങളിലൊക്കെ നീ എവിടേക്കായിരുന്നു? പിറകോട്ടായിരുന്നു. പല ആളുകളും നിന്നെ ക്ഷണിച്ചു, പല ആളുകളും നിന്നെ വിളിച്ചു, പല ആളുകളും പലതും നോക്കി, പക്ഷെ നീ പോയിട്ടില്ല, നീ മുൻപന്തിയിലായിരുന്നു. അതുകൊണ്ട് ഫജസകല്ലാഹു ഖൈറാ, അല്ലാഹു താങ്കൾക്ക് ഒരുപാട് പ്രതിഫലം നൽകട്ടെ എന്ന് ആ മാനുഷികപരമായി വന്ന രൂപം ഈ ഖബറിൽ കിടക്കുന്ന സത്യവിശ്വാസിയായ ആളോട് പറയുകയാണ്. ഇത് കേവലം ഏതെങ്കിലും ഒരു പ്രദേശത്തോ ഏതെങ്കിലും ഒരു നാട്ടിലോ ഏതെങ്കിലും ഒരു വിഭാഗത്തിലോ ഏതെങ്കിലും ഒരാൾക്കോ വേണ്ടി പ്രസ്താവിച്ച കാര്യമല്ല. ലോകത്ത് മരണപ്പെട്ടുപോയി ആരൊക്കെ ഖബറിൽ കിടക്കുന്നുണ്ടോ അവരുടെയൊക്കെ ജീവിതത്തിൽ വരാനിരിക്കുന്ന സംഭവ വികാസങ്ങളാണ്. നല്ലവനാണെങ്കിൽ അങ്ങനെ, ചീത്തവനാണെങ്കിൽ അങ്ങനെ. അല്ലാഹു നമ്മെ നല്ലവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.